ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള ജാവാസ്ക്രിപ്റ്റിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മൾ HTML സി എസ് എസ് ഒക്കെ വെച്ച് കുറച്ച് ടാസ്കും കാര്യങ്ങളൊക്കെ അസൈൻ ചെയ്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യുക, അത് ചെയ്യാത്തവർ കംപ്ലീറ്റ് ചെയ്യുക. ഇനി അഡീഷണൽ ടാസ്കുകൾ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഏരിയ ഒന്നും കൂടെ ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ ടാസ്ക് വേണമെന്ന് ജസ്റ്റ് എനിക്ക് ഗ്രൂപ്പിൽ ഇട്ടാലും മതി, അല്ലെങ്കിൽ പേഴ്സണൽ മെസ്സേജ് ഇട്ടാലും മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ജാവാസ്ക്രിപ്റ്റിലേക്ക് കടക്കാം. ജാവാസ്ക്രിപ്റ്റും മറ്റ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ഇതൊക്കെ ഒരു സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് ആണ്. ഓക്കെ, നമുക്ക് മെയിൻലി രണ്ട് ടൈപ്പ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് വരുന്നുണ്ട്. ഒന്ന് ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് വരുന്നുണ്ട്. ഓക്കെ, എന്താണ് ക്ലയൻറ്റ്, എന്താണ് സെർവർ, ആ ഡൗട്ട് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു ബ്രൗസർ, ഈ ബ്രൗസറിൻ്റെ അകത്ത് വരുന്ന ലാംഗ്വേജസ്, അതായത് ഇതിനകത്ത് വരുന്ന എലമെൻറ്റ്സിന് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇവിടുന്ന് ഡാറ്റ എടുത്തിട്ട് അങ്ങ് സെർവർ പോയിട്ട് അവിടെ നിന്ന് തിരികെ ഇവിടെ വരണം എന്ന് നിർബന്ധമല്ല. ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, സപ്പോസ് ഇത് നമ്മുടെ സെർവർ പാർട്ടാണെന്ന് വിചാരിക്കുക. ഓക്കെ, ഇതാണ് നമ്മളെ ക്ലയൻറ്റിൻ്റെ പോർഷൻ. ഇവിടെയാണ് നമ്മൾ മൊബൈൽ ഫോൺസും കമ്പ്യൂട്ടറൊക്കെ വെച്ച് നമ്മൾ ഡാറ്റ ആക്സസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടാവുക. ആ ഒരു പാർട്ടാണ് ക്ലയൻറ്റ് എന്ന് പറയുക, അതായത് നമ്മളെ കയ്യിലുള്ള ഫോണോ ഡിവൈസ് അതിനകത്ത് നമുക്ക് കാണിക്കുന്ന സംഭവങ്ങൾ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയ, ഇപ്പോൾ വാട്സപ്പ് ഒന്നും നമ്മൾ ജസ്റ്റ് ആപ്പ് മാത്രമേ ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അതിൻ്റെ കംപ്ലീറ്റ് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് നമുക്ക് എടുത്തു വരുന്നത്? നമ്മുടെ ആപ്പ് എന്നല്ല, ആക്ച്വലി വരുന്നത് അവർക്കൊരു സെർവർ ഉണ്ട്. ഇപ്പോൾ വാട്സപ്പിൻ്റെ സെർവർ ഡൗൺ ആയി, അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ സെർവർ ഡൗൺ ആയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിനർത്ഥം നമ്മളെ ഫോണിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ടല്ലല്ലോ അത് ഡൗൺ ആകുന്നത്. കാരണം അവർക്ക് ഡാറ്റ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടീമുണ്ട്, ഒരു സെർവർ ഉണ്ട്. ഇതാണ് സെർവർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡാറ്റ പ്രൊവൈഡ് ചെയ്തിട്ട് ഇത് ഉപയോഗ് ചെയ്യുന്ന ഏരിയന് ക്ലയൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഈ ക്ലയൻറ്റിൻ്റെ സൈഡിൽ സെർവർ ഇഷ്യൂ, ഇൻറ്റേണൽ സെർവർ ഇഷ്യൂ എന്നങ്ങനെ പലതും കാണാം, അല്ലെങ്കിൽ ഡാറ്റ ഇവിടെ ഒന്നും ഡാറ്റ കാര്യമായിട്ട് വരില്ല. അതിനർത്ഥം എന്താണ്, ഇവിടുന്ന് അങ്ങോട്ട് ഡാറ്റ പ്രോപ്പറായിട്ട് വരുന്നില്ല എന്നുള്ളൊരു മീനിങ് ആണ് വരിക. ഓക്കെ, അത് ചെയ്യുന്നത് സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ആണ്. അവിടുന്ന് ഡാറ്റ നമുക്ക് എടുത്ത് ഇങ്ങോട്ട് പാസ് ചെയ്യുന്നത്, ആ വന്ന ഡാറ്റനെ നല്ല വൃത്തിയിൽ കാണിക്കുന്ന ഒരു ഏരിയയൊക്കെയാണ് നമ്മൾ ക്ലയൻറ്റ് സൈഡ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ക്ലയൻറ്റ് സൈഡിൽ എന്തെങ്കിലും സ്ക്രിപ്റ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ലാംഗ്വേജ് ആണ് ജാവാസ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് നമ്മളിപ്പോൾ പൈത്തൺ ആണ് പിന്നെ അടുത്ത പഠിക്കാൻ പോകുന്നത്, അതൊക്കെ ചെയ്യുന്നത് എവിടെയാണ്, സെർവർ സൈഡാണ്. ഓക്കെ, അപ്പോൾ ക്ലയൻറ്റും സെർവറും എന്താണ് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ബാക്കിയൊക്കെ നമുക്ക് ഡെപ്ത് ലെവലിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കി വെക്കുക. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ജാവാസ്ക്രിപ്റ്റ്, പഠിക്കാൻ പോകുന്ന ജാവാസ്ക്രിപ്റ്റ് ഏത് സൈഡിലുള്ള സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ്? ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ്, അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ജാവാസ്ക്രിപ്റ്റിൽ നമുക്ക് എന്തുണ്ട്, കുറച്ച് അഡീഷണൽ ആയിട്ട് ബിൽഡ് ഇൻ ഫങ്ഷൻസും ഉണ്ട്. ബിൽഡ് ഇൻ ഫങ്ഷൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിളായിട്ട് കൺസെപ്റ്റ് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കിച്ചൺ എടുത്ത് നോക്കാം. ഓക്കെ, കിച്ചണിൽ ഓരോ ഐറ്റംസ് ഉണ്ട്, ആ ഓരോ ഐറ്റംസിനും പല പല ഫങ്ഷൻസ് ആണ് വരിക. ഓക്കെ, സപ്പോസ് ഒരു മിക്സർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫങ്ഷൻസ് എന്താണ്, അത് നമുക്ക് അരക്കാനും ജ്യൂസ് എടുക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ഓവൻ എന്തിനാണ് യൂസ് ചെയ്യുക, അതിന് വേറെ ഫങ്ഷനാണ്. മൈക്രോവേവിന് വേവ് ഓവന് വേറെ ഫങ്ഷനാണ്, ഫ്രിഡ്ജിന് വേറെ ഫങ്ഷനാണ്, അതുപോലെ തന്നെ വാഷിംഗ് മെഷീന് വേറെ ഫങ്ഷനാണ്. ഇതിനൊക്കെ ഡിഫറെൻ്റ് ഡിഫറെൻറ്റ് ഫങ്ഷൻസ് ഉണ്ട്. ഇങ്ങനെ കുറച്ച് ബിൽഡിനായിട്ട് ഓൾറെഡി മുന്നേ ജാവാസ്ക്രിപ്റ്റിനുള്ളൊരു ഇതിൻ്റെ ഉള്ളിൽ വരുന്ന കുറച്ച് ഫങ്ഷൻസ് ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് ബിൽഡ് ഇൻ ഫങ്ഷൻസ് പറയാം. പിന്നെ അത് മാത്രമല്ല, അതിൽ ഇതുവരെ ഇല്ലാത്തൊരു ഒബ്ജക്റ്റ്, നമുക്ക് അതിൻ്റെ ഫങ്ഷൻ ഇങ്ങനെയാണ്, നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ കസ്റ്റം ഫങ്ഷൻസ് ബിൽഡ് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കുക, ജാവാസ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. ആ ലാംഗ്വേജിൽ കുറേ ബിൽഡിനായിട്ടും ബിൽഡിന് അല്ലാത്ത രീതിയിൽ നമുക്ക് കസ്റ്റം ഫങ്ഷൻസും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ കോർ പാർട്ടായിട്ട് വരുന്ന വേറൊരാളാണ് വേരിയബിൾസ് എന്ന് പറയുന്നത്. വേരിയബിൾസ് എന്താണ് ആക്ച്വലി വെച്ചാൽ, നമ്മൾ ഒരു വസ്തുവിനെ മനസ്സിലാക്കുന്നത് അതിൻ്റെ പേര് വെച്ചിട്ടാണ്. ഓക്കെ, ഒബ്ജക്റ്റ് നമുക്ക്
ഫിസിക്കലി കണ്ടു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, നമുക്ക് അതിനെ ഒരു ഐഡന്റിറ്റി കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു പേര് വേണം. ഓക്കെ, ഒരു ഒബ്ജക്റ്റ് ആണ് അത്, അങ്ങനെ ഒരു സാധനമാണ്. പക്ഷെ അതിൻ്റെ പേര് അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗത്തൊക്കെ നല്ലൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പം അതിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ഒബ്ജക്റ്റിനും ഒരു നെയിം കൊടുക്കുന്നുണ്ട്. ആ നെയിമിൽ നമ്മളൊരു വാല്യൂ കീപ്പ് ചെയ്യും. ഓക്കെ, ഇപ്പം ഈ ഒരു ഒബ്ജക്റ്റിൻ്റെ പേരാണ് പെന്ന്. ഓക്കെ, ഒരു പെന്നിന് നമ്മൾ പെന്നെന്നുള്ള പേര് അങ്ങനെ ഇട്ടതാണ്. അതുപോലെ തന്നെ ഒരു ഒബ്ജക്റ്റ് അത്യാവശ്യം, ഉദാഹരണം മൊബൈൽ ഫോൺ, ഇതൊക്കെ നമുക്ക് പേരിന് പേര് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഒബ്ജക്റ്റ് കണ്ടാലും അത് ഫോണാണ് തോന്നുന്നത് അതോ റിമോട്ടാണ് തോന്നുന്നത് എന്നുള്ള രീതിയിൽ പറയും, കാരണം അതിൻ്റെ എക്സാക്ട് രൂപം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പേര് മനസ്സിലാവുന്നത്. ഓക്കെ, ഇതുപോലെ നമുക്ക് ഓരോ വേരിയബിൾസിനെ ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്താണ് വേരിയബിൾസ്? വേരിയബിൾസിലേക്ക് ഒന്ന് ഡെപ്തിലേക്ക് പോവാം. ഇപ്പോൾ ഇവിടെ ഇത് കാണുന്നത് ജാവാസ്ക്രിപ്റ്റ് ട്യൂട്ടോറിയൽ എന്നാണ്. ഇത് നമുക്കൊരു വേരിയബിളിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇതുപോലെ എല്ലായിടത്തും എഴുതേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, ഒരു H2 ടാഗിനകത്ത് അല്ലെങ്കിൽ H1 ടാഗിനകത്ത് ജാവാസ്ക്രിപ്റ്റ് ട്യൂട്ടോറിയൽ എഴുതി കഴിഞ്ഞാൽ, എന്നിട്ട് ആ H1 ടാഗ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുണ്ട്, അതിങ്ങനെ കാണിക്കും. നേരെ മറിച്ച് നമ്മൾ ഡിവിലോ സ്പാനിലോ കൊടുത്തു കഴിഞ്ഞാൽ, ഡിസൈൻ ഒന്നും കൊടുക്കാതെന്ന് കഴിഞ്ഞാൽ ചെറിയൊരു രീതിയിൽ എഴുതി കാണിക്കും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഡൈനാമിക് ആക്കണം. ഡൈനാമിക് ആക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഇപ്പോൾ ഇത് ഒരു നമുക്ക് ആവശ്യാനുസരണം അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ മാറി മാറി വരണം. ഇപ്പോൾ ഞാൻ ഇവിടെ ലോഗിൻ ചെയ്തിട്ടില്ല, അവിടെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ മേ ബി എൻ്റെ പ്രൊഫൈലായിരിക്കും കാണിക്കുക, കാരണം ആരെ പ്രൊഫൈൽ വെച്ചിട്ടാണ് ലോഗിൻ ചെയ്തത്, അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു പേരാണ് ഇവിടെ വരിക. അതേപോലെ തന്നെയാണ്, അപ്പോൾ എന്താണ് അതിനർത്ഥം, ഇതൊരു ഡൈനാമിക് ബിഹേവിയർ കൊണ്ടുവരുന്ന ഒരു ഏരിയയാണ് ഈ പോർഷൻ. ഇവിടെ എപ്പോഴും സൈനപ്പും ലോഗിൻ വന്നിട്ട് കാര്യമില്ല, നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എൻ്റെ പേര് വരണം, നിങ്ങളെ ഇതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള പേര് വരണം. അപ്പോൾ അങ്ങനെ എപ്പോഴും സ്റ്റാറ്റിക് ആയിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ അതിനൊരു ഡൈനാമിക് ബിഹേവിയർ ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വേരിയബിളിലേക്കാണ് ഇതിൻ്റെ വാല്യൂ കൊടുക്കുക. ആ വേരിയബിളിൽ എന്താണ് വാല്യൂ കൊടുക്കുന്നത് വെച്ചാൽ അതവിടെ വരും, അതാണ് അതിൻ്റെ ഒരു കോർ. ഓക്കെ, ഇവിടെ നമുക്ക് ഇതൊന്ന് ട്രൈ ഇറ്റ് യുവർ സെൽഫ് ഒന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതെന്താണ്, ക്ലിക്ക് മീ ടു ഡിസ്പ്ലേ ഡേറ്റ് ആൻഡ് ടൈം. ഡേറ്റും ടൈമും ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബട്ടനാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരാൻ കാരണം എന്താണ്, ഇവിടെ കോഡിൽ എന്താ എഴുതിക്കണം നോക്കാം. ഒരു ബട്ടനാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഓൺ ക്ലിക്ക്. ഓൺ ക്ലിക്ക് എന്ന് പറയുന്നത് ജാവാസ്ക്രിപ്റ്റിലെ ഒരു ഇവൻ്റ് ആണ്. ഇവൻ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഓരോ ഒബ്ജക്റ്റിൻ്റെയും അല്ലെങ്കിൽ ഓരോ എലമെൻസിൻ്റെയും ഓരോ ആക്ഷൻസ് നമുക്കുണ്ട്. അപ്പോൾ ഈ ബട്ടൻമ വരുന്ന ഒരു ആക്ഷനാണ്, ഒരു ഇവൻ്റ് ആണ് ഓൺ ക്ലിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഓൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കണം, ഈ ഡോക്യുമെൻറ്റ് ഡോട്ട് ഗെറ്റ് എലമെൻറ്റ് ബൈ ഐ ഡി ഡെമോ ഡോട്ട് ഇന്നർ HTML എന്നുള്ളത് ജാവാസ്ക്രിപ്റ്റിലെ ഒരു കോഡാണ്. അത് എന്തിനാണ് നമുക്ക് വഴിയെ പഠിക്കാം. അപ്പോൾ അതിലേക്ക് എന്താണ് കൊടുക്കുന്നത്, ഈക്വൽ ടു ഡേറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഡേറ്റ് എന്ന് പറയുന്നത് ജാവാസ്ക്രിപ്റ്റിൻ്റെ ഒരു ബിൽഡിങ് ഫങ്ഷനാണ്. അതെന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ, ജാവാസ്ക്രിപ്റ്റിൽ ഡേറ്റ് കറൻറ്റ് സിസ്റ്റം ഡേറ്റ് എടുത്തിട്ട് ഇവിടെ അസൈൻ ചെയ്യും. ആ അസൈൻ ചെയ്തിട്ടുള്ളത് എവിടെ ഡിസ്പ്ലേ ചെയ്യും, ഇന്നർ ഡോട്ട് ഡോക്യുമെൻറ്റ് ഡോട്ട് ഗെറ്റ് എലമെൻറ്റ് ബൈ ഐ ഡി ഡെമോ ഡോട്ട് ഇന്നർ ഡോട്ട് HTML. ഈ ഡെമോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എലമെൻറ്റ് നമ്മുടെ ഈ ഡോക്യുമെൻറ്റിലുണ്ട്, അതേതാണ്, ഇതാണ് ID ഡെമോ ആയിട്ടുള്ള ഒരു ഇത്, അതാണ് ഗെറ്റ് എലമെൻറ്റ് ബൈ ID ഡെമോ. ഓക്കെ, അതിന് ഡോട്ട് ഇന്നർ HTML, അതിനകത്തോട്ട് എന്ത് ചെയ്യുക, ഈ ഡേറ്റിനെ കൊണ്ടുപോയി ഇഞ്ചക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അങ്ങനെ റൺ ചെയ്യുമ്പോൾ ഇവിടെ കറൻ്റ് ഇപ്പോൾ അവിടെ ഡാറ്റ ഒന്നുമില്ല, നമുക്ക് എന്തെങ്കിലും ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ വരും. അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ്, ഇവിടെ സ്ക്രിപ്റ്റിൽ നമ്മളെന്താ കൊടുത്തിട്ടുള്ളത്, ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡേറ്റ് എടുത്തിട്ട് ഈ ഡെമോൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സ്ട്രിങ് കൊടുത്തപ്പോൾ അതവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണ് നമുക്ക് തരുന്ന സ്റ്റാൻഡേർഡ് ഡേറ്റ് ഫോർമാറ്റ്. ഓക്കെ, അത് ഏതാണ് ടൈം സോൺ എന്നുള്ള കാര്യങ്ങളും തരുന്നുണ്ട്, എപ്പോൾ ടൈമും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ജാവാസ്ക്രിപ്റ്റിൽ ഒരു, ഇതിപ്പോൾ ആക്ച്വലി വേരിയബിളൊന്നും അസൈൻ ചെയ്യുന്ന സിറ്റുവേഷൻ വന്നിട്ടില്ല. അപ്പോൾ ബേസിക്കലി ഇതാണ് എന്ത്, ഒരു സാമ്പിൾ സ്ക്രിപ്റ്റ് ജാവാസ്ക്രിപ്റ്റ്. അതായത് ബട്ടന് വെച്ച് ബട്ടൺ ഓൺ ക്ലിക്കിൽ കൊടുത്തപ്പോൾ എൻ്റെ സാധനം അവിടെ വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഡേറ്റിന് പകരം നമുക്കിവിടെ എന്തെങ്കിലും
ഒരു ഡാറ്റ ഇപ്പോൾ 1 2 3 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താ വരിക? 1 2 3 എന്ന് വരും. ഓക്കെ, ഇതാണ് എന്ത് ജാവാസ്ക്രിപ്റ്റിന്റെ ഒരു നോർമൽ വർക്കിംഗ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ വേരിയബിളിലേക്ക് പോവാം. വേരിയബിള് സെപ്പറേറ്റ് ടോപ്പിക് ഒന്നും കാണുന്നില്ല, നോക്കട്ടെ. ഇതൊക്കെ കുറച്ച് ഇതിലൊന്നുമില്ല, രണ്ട് ഇമേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾട്ടർ ചെയ്യാണ്. ഓക്കെ, ഇതൊരു ഇമേജാണ്, ആക്ച്വലി ഇത് നോക്കുമ്പോൾ വേറൊരു ഇമേജാണ് വരുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. നമുക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള രീതി, പിന്നെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇമേജ് സെറ്റ് ചെയ്യുന്നതാണ്, മറ്റേ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു ഇമേജ്, ബൾബ് ഓഫ് എന്നുള്ളൊരു ഇമേജ് സെറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൂ. ഓക്കെ, രണ്ട് മൂന്ന് തവണ ക്ലിക്ക് ചെയ്താലൊന്നും ഒന്നും സംഭവിക്കില്ല. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഇമേജ് കാണിക്കും, ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഇമേജ് കാണിക്കും. ആ ഇമേജിൻ്റെ SRC, അതായത് ഇമേജ് കൊടുക്കുമ്പോൾ നമ്മളെന്ത് പഠിച്ചിട്ടുണ്ട്, സോഴ്സ് എന്നുള്ളൊരു ആട്രിബ്യൂട്ടിലാണ് ഇമേജിൻ്റെ പേര് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിപ്പോൾ നമുക്ക് ആവശ്യമില്ല, ഇത് വരും HTML CSS JavaScript പേ ചെയ്തിട്ട് ടാസ്ക് ഞാൻ തരും, ആ സമയത്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു കൂടുതൽ നോളജ് വേണ്ടത്. നമുക്ക് ജസ്റ്റ് എന്തായാലും അതൊന്ന് കവർ ചെയ്ത് പോവാം. ഇതെല്ലാം document.getElementById വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞത്, നമ്മളൊരു HTML ഒരു എലമെൻ്റ് എഴുതുമ്പോൾ അതിന് ക്ലാസ്, നെയിം, ID ഈ മൂന്ന് ആട്രിബ്യൂട്ട്സും ഉണ്ടാവും. പൊതുവെ ക്ലാസ്സൊക്കെ CSS ന് വേണ്ടിയിട്ടാണ് കൊടുക്കാറ്, ID എന്ന് പറയുന്നത് JavaScript കൊടുക്കാറ്. നെയിം നമ്മൾക്ക് ആ ഒരു എലമെൻറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് നെയിം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ മുന്നേ പറഞ്ഞ കാര്യം തന്നെയാണ്, document.getElementById.innerHTML. ഈ ID ഡെമോ എന്നുള്ള ID ആയിട്ടുള്ളൊരു എലമെൻ്റ് ഇവിടെ കിടക്കുന്ന ഡോക്യുമെൻറ്റിലുണ്ട്. അതിൽ ഒക്കെ എന്ത് ഇഞ്ചക്ട് ചെയ്യുക, ഹലോ JavaScript എന്ന് ഇഞ്ചക്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ബട്ടൻ്റെ ഫങ്ഷണാലിറ്റി. അപ്പോൾ ഇവിടെ കറൻ്റ്ലി JavaScript ക്യാൻ ചേഞ്ച് HTML കണ്ടൻറ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഹലോ JavaScript എന്നുള്ളത് വന്നു. ഓക്കെ, അപ്പോൾ ഇത് നോട്ട് ചെയ്യുക, ഈ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ഈ കോഡിനാണ് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ വ്യൂ ചെയ്യുന്നതിൻ്റെ HTML കോഡിനാണ് അത് പറയുന്നത്. .getElementById എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, ഇതിൽ ID ഡെമോ ആയിട്ടുള്ള എലമെൻറ്റിന് എടുത്തു വെക്കുക. ഓക്കെ, അതിനകത്തോട്ട് ഹലോ JavaScript കൊടുക്കുക എന്നുള്ളതാണ്. ഇത് നമുക്ക് ഗെറ്റ് എലമെൻറ്റ് ബൈ ക്ലാസ് നെയിമും കൊടുക്കാം, അതുപോലെ തന്നെ ഓക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കവർ ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കാം. ബേസിക്കലി എല്ലാം യൂസ് ചെയ്യുക, മെയിനായിട്ട് ID തന്നെയാണ് JavaScript വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, പക്ഷെ നമുക്കിത് റിയാക്റ്റിൻ്റെ സമയത്ത് ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ അതാണ് നമുക്കൊന്നും വല്ലാണ്ട് ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത്. നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്ക് കവർ ചെയ്യാം. നമുക്ക് മെയിൻലി ഇന്ന് കവർ ചെയ്യേണ്ടത് വേരിയബിൾസ് ആണ്. ഓക്കെ, ഇത് ഒന്നുമില്ല സ്ക്രിപ്റ്റ്. ഓക്കെ, JavaScript എഴുതേണ്ട ഒരു രീതി, നമ്മൾ നേരത്തെ CSS എഴുതണ പഠിച്ച് എവിടെയായിരിക്കും, ഹെഡ് ടാഗിനകത്ത് സ്റ്റൈൽ ടാഗ് കൊടുത്തിട്ട് നമ്മൾ CSS ഇൻറ്റേർണൽ ആയിട്ട് കൊടുക്കാറുണ്ട് അല്ലേ. ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ, JavaScript എഴുതുന്ന രീതി എന്ന് പറഞ്ഞാൽ, നമ്മളെ എൻറ്റയർ ബോഡി, ഈ ബോഡി എഴുതി കഴിഞ്ഞിട്ട് അത് ക്ലോസ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് JavaScript അധികം എഴുതി കാണിക്കാറ്. ഓക്കെ, അത് എഴുതുന്നത് ഒരു സ്ക്രിപ്റ്റ് ടാഗ് ഉണ്ടാവും, ആ സ്ക്രിപ്റ്റ് ടാഗിനകത്ത് എഴുതുന്നത് JavaScript ആണ്. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബ്രൗസർ അത് റീഡ് ചെയ്യും. ഇനി നമ്മളിത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, ഇത് JavaScript ആയിട്ട് കൺസിഡർ ചെയ്യില്ല, അതും കൂടെ അവിടെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ JavaScript നമുക്ക് ഇതുപോലെ എങ്ങനെയൊക്കെ എഴുതാം, മൂന്ന് രീതിയിൽ എഴുതാം, ഇൻറ്റേർണൽ, അതുപോലെ തന്നെ എക്സ്റ്റേണൽ, പിന്നെ ഇൻലൈൻ ആയിട്ടും ചെയ്യാൻ പറ്റും. നേരത്തൊക്കെ ഇൻലൈൻ ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ document.getElementById demo.innerHTML ഹലോ JavaScript എന്നൊക്കെ കണ്ടിരുന്നില്ലേ, അതാണ് ഇൻലൈൻ ആയിട്ടുള്ളൊരു ഡിക്ലറേഷൻ. ഇത് ഇൻറ്റേർണൽ ഡിക്ലറേഷൻ ആണ്. ഇതുപോലെ നമുക്ക് എക്സ്റ്റേണൽ ആയിട്ടും ലിങ്ക് ഇത് കൊടുത്തിട്ട്, അതായത് അതിൻ്റെ URL ഒക്കെ അവിടെ പാസ് ചെയ്തിട്ട്
നമുക്ക് എന്ത് ചെയ്യാം, ആ രീതിയിലും ജാവാസ്ക്രിപ്റ്റ് നമ്മളെ സിസ്റ്റത്തിൽ റൺ ചെയ്യിക്കാൻ പറ്റും. ഇവിടെ വരെ ചെയ്തിട്ടുള്ളത് ഹെഡ് ടാഗിനകത്താണ് ചെയ്തിട്ടുള്ളത്. അത് അങ്ങനെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഈ സ്ക്രിപ്റ്റ് എന്നുള്ളൊരു ടാഗിനകത്ത് വേണമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ വർക്കിംഗ്. ഓക്കെ, ആ സ്ക്രിപ്റ്റ് ടാഗ് എവിടെയാണ് കൊടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് അത് വർക്കാവും. ഇതൊക്കെ നമുക്ക് പഠിക്കുമ്പോൾ ജസ്റ്റ് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രെയിം വർക്കിലൊന്നും മേ ബി ഇതുപോലെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല, അതൊക്കെ അവിടെ ആൾട്ടർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് മനസ്സിലാക്കുക, നമുക്ക് ജാവാസ്ക്രിപ്റ്റിൻ്റെ ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ എഴുതണമെന്നുണ്ടെങ്കിൽ സ്ക്രിപ്റ്റ് ടാഗിനകത്ത് കൊടുക്കണം എന്നുള്ളതാണ് മെയിൻ. ഇവിടെ ഡിക്ലെയർ ചെയ്തിട്ടുള്ളത് ഒരു ഫംഗ്ഷനാണ്. നമ്മൾ ഫംഗ്ഷൻ നേരത്തെ പറഞ്ഞല്ലോ, ബിൽഡ് ഇൻ ഫംഗ്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ കസ്റ്റം ബിൽഡ് ചെയ്യുന്ന ഫംഗ്ഷൻസും ഉണ്ട്. ഇതിപ്പോൾ ഒരു കസ്റ്റം ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ഫംഗ്ഷനാണ്. ഇതിനകത്ത് എന്താ ചെയ്യുന്നത്, ഐ ഡി പറഞ്ഞുള്ളൊരു എലമെൻ്റ് എടുത്തിട്ട് അതിനകത്തോട്ട് പാരഗ്രാഫ് ചേഞ്ച് പറഞ്ഞൊരു കണ്ടൻറ്റ് പാസ് ചെയ്യാണ്. ഓക്കെ, ഇവിടെ എന്താണ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് വർക്ക് ചെയ്യണം, മൈ ഫങ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവമാണ് കോൾ ചെയ്യുന്നത്. അതെന്താണ്, നമ്മളെ ജാവാസ്ക്രിപ്റ്റിലെ ഒരു ഫങ്ഷനാണ്. ഓക്കെ, ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഫങ്ഷൻ വർക്ക് ചെയ്യും. ആ ഫങ്ഷൻ്റെ എന്താ ചെയ്യുന്നത്, ഇത്രയും കാര്യങ്ങളാണ് ചെയ്യുന്നത്, അത് കഴിഞ്ഞാൽ അതിൻ്റെ ഔട്ട്പുട്ട് ഇവിടെ കാണിക്കും എന്നുള്ളതാണ്. ഔട്ട്പുട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തിട്ടുള്ളത്, ഈ ഐ ഡി പറഞ്ഞിട്ടുള്ള ഒരു എലമെൻ്റ് ഉണ്ട്, അതിനകത്തോട്ട് പാരഗ്രാഫ് ചേഞ്ച് എന്ന് പറഞ്ഞൊരു വാല്യൂ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അവിടെ പാരഗ്രാഫ് ചേഞ്ച് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ കാര്യം തന്നെയാണ്, വീണ്ടും തിരിച്ചും മറിച്ചും റിപ്പീറ്റഡ്ലി പറയുകയാണെന്നേ ഉള്ളൂ. ഇത് വേറൊരു രീതി, ഹെഡ് ടാഗിന് പുറത്ത് അതായത് ബോഡി കഴിയുന്നതിൻ്റെ തൊട്ട് മേലെ ഒരു സ്ക്രിപ്റ്റ് കൊണ്ടിട്ടു, അപ്പോഴും സെയിം എഫക്റ്റ് തന്നെയാണ് വരിക. ഓക്കെ, ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ബോഡീൻ്റെ തൊട്ടടുത്ത് ചെയ്യുന്നതാണ് ബെറ്റർ, നല്ല സ്പീഡിലൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു അപ്രോച്ച് ചൂസ് ചെയ്യുന്നതാണ് ബെറ്റർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഏത് അപ്രോച്ച് വേണമെങ്കിലും എടുക്കാം, ഇതാണ് ബെറ്റർ എന്നുള്ള രീതിയിലാണ്. ഓക്കെ, പിന്നെ എക്സ്റ്റേണൽ ജാവാസ്ക്രിപ്റ്റ്. ഓക്കെ, നമുക്ക് ജാവാസ്ക്രിപ്റ്റ് പുറമേൽ നിന്ന് നമ്മളെ സിസ്റ്റത്തിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ സൈറ്റിലേക്ക് ഇംപ്ലിമെൻ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലിങ്ക് വഴി കൊടുക്കാം. നമുക്ക് കൊടുക്കേണ്ട രീതി ഇതാണ്, സ്ക്രിപ്റ്റ് SRC ഈസ് ഈക്വൽ ടു മൈ സ്ക്രിപ്റ്റ് ഡോട്ട് JS. ഇത് ആക്ച്വലി കിടക്കുന്നത് നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ വേറൊരു ഫോൾഡർ, ഒരു വേറൊരു ഫയൽ ഉണ്ടാവും ഇത് റൺ ചെയ്യുന്നതോടെ തന്നെ. അവിടെ മൈ സ്ക്രിപ്റ്റ് ഡോട്ട് JS പറഞ്ഞിട്ടൊരു ഫയൽ ഉണ്ടാവും, അതിലാണ് നമ്മൾ ജാവാസ്ക്രിപ്റ്റ് പ്രോഗ്രാം എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ അത് ഇതിലോട്ട് ഇമ്പോർട്ട് ചെയ്യേണ്ട ഒരു മെക്കാനിസം ആണ് സ്ക്രിപ്റ്റ് SRC ഈസ് ഈക്വൽ ടു മൈ സ്ക്രിപ്റ്റ് ഡോട്ട് JS എന്ന് കൊടുക്കുന്നത്. നമ്മൾ എക്സ്റ്റേണൽ ടൈപ്പ് CSS ചെയ്തിരുന്ന അതേപോലെ തന്നെയാണ്, എക്സ്റ്റേണൽ ലൈറ്റ് ജാവാസ്ക്രിപ്റ്റിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ എഴുതുന്ന രീതിക്കാണ് ഇത് പറയുന്നത്. ഓക്കെ, നമ്മൾ നേരത്തെ എഴുതിയിരുന്ന പാരഗ്രാഫ് ചേഞ്ചിട്ട് ആ ഒരു ഫങ്ഷണാലിറ്റി തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ടാവുക. ഈ മൈ ഫങ്ഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ എവിടെ എഴുതിയിട്ടുണ്ടാവും, അവർ ഇതിനകത്തോട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. എക്സ്റ്റേണലായി കൊടുക്കുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാന്നുള്ള കാര്യങ്ങളാണ്, HTML JavaScript സെപ്പറേറ്റ് ആയിട്ട് വെക്കും, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സിമ്പിളായിരിക്കും. പിന്നെ ക്യാഷ്ഡ് JavaScript ഫയൽ സ്കാൻ സ്പീഡ് അപ്പ് ലോ പേജ് ലോഡ്സ്, അതായത് ക്യാഷ് ചെയ്ത് വെക്കുക എന്നൊക്കെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. എന്താ വെച്ചാൽ നമുക്ക് ഓരോ തവണയും നമ്മൾ സെർവറിൽ നിന്ന് ഡാറ്റ അല്ലെങ്കിൽ ഫയൽ റീഡ് ചെയ്യുക റൈറ്റ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ക്യാഷ് മെമ്മറി ഉണ്ട്, ആ മെമ്മറിയിൽ നിന്ന് ലോഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ സ്പീഡായിട്ട് ലോഡാവുന്നുള്ളതാണ്. അത് ഇപ്പോൾ നിങ്ങൾ നോക്കണ്ട, കൺഫ്യൂസ്ഡ് ആവും, കുറേ കാര്യങ്ങൾ അതിനൊക്കെ പറ്റി പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഇവിടെ നോക്കിയിരുന്നത് നമ്മൾ ആ സെയിം ഡയറക്ടറിയിൽ ഉള്ള ഒരു ഫയലായിരുന്നു, ഇതിപ്പോൾ ആ ഡയറക്ടറിയിലല്ല, ഇത് വേറെ ഏതെങ്കിലും ടീം ചെയ്തു വെച്ചിട്ടുള്ള ജാവാസ്ക്രിപ്റ്റിനെ നമ്മളെ സിസ്റ്റത്തിലേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സ്ക്രിപ്റ്റിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുകയാണ് വേണ്ടത്. നേരത്തെ നമ്മൾ മൈ സ്ക്രിപ്റ്റ് കൊടുത്തതിന് പകരം മൈ സ്ക്രിപ്റ്റ് എന്ന് കൊടുത്തതിന് പകരം ഇവിടെ എന്ത് ചെയ്യാണ്, നമ്മുടെ ആ സെർവറിൻ്റെ
ഈ ഫയലിന്റെ പാത്ത് ഉണ്ടാവും, പബ്ലിക് ലിങ്ക് ഉണ്ടാവും, ആ ലിങ്ക് ഇവിടെ കൊടുത്തു എന്നുള്ളൂ. ഇത് റിലേറ്റീവ് ലിങ്ക് ആണ്. ആക്ച്വലി നേരത്തെ ചെയ്തിട്ടുള്ളതിൽ മൈ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ കോഡ് റൺ ചെയ്യുന്ന അതിൻ്റെ സെയിം ഫയൽ ലൊക്കേഷനിൽ ഒരു ഫയൽ ഉണ്ടാവും, അതുകൊണ്ടാണ് അതങ്ങനെ റൺ ചെയ്യുന്നത്. ഇത് നടക്കുന്നത് നമ്മുടെ കോഡ് ചെയ്തതിൻ്റെ ഉള്ളിലൊരു ഫോൾഡർ ഉണ്ട്, JS എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ട്. ആ ഫോൾഡറിനകത്ത് മൈ സ്ക്രിപ്റ്റ് .js എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫയലുണ്ട്. അങ്ങനെ എടുക്കുന്ന രീതിയാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ ഓൾറെഡി ബേസിക് ആയിട്ട് നമ്മളെ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്നതാണ്. ജസ്റ്റ് കാണിക്കാം. ഇത് കാണുമ്പോൾ നമുക്ക് എന്ത് തോന്നും, സി എന്നുള്ള ഡ്രൈവിനകത്ത് പ്രോഗ്രാം ഫയൽസിനകത്ത് ഇന്റലിനകത്ത് ആണ് ഇപ്പൊ കറന്റ് നിൽക്കുന്നത്, ഇതാണ് അതിന്റെ പാത്ത്. ഓക്കെ, നമ്മൾ ഇവിടെ മാറ്റം വരുത്തിയിട്ട് എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് അവിടെ പോവുകയും ചെയ്യും. അപ്പൊ ഇത് നമുക്ക് പബ്ലിക്കലി അവൈലബിൾ ആവുന്ന രീതിയിലാണ് ഈ സംഭവങ്ങൾ കൊടുത്തിട്ടുള്ളത്. ആ സെയിം രീതിയിൽ തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ റിലേറ്റീവ് പാത്ത് എന്ന് പറയാൻ പറ്റും. ഈ ഫോൾഡർ, അതായത് ഈ സ്ക്രിപ്റ്റ് റൺ ചെയ്യുന്ന പേജിൽ നിന്ന് ജാവാസ്ക്രിപ്റ്റ് എന്നൊരു ഫോൾഡർ ഉണ്ടാകും, അതിനകത്ത് മൈ സ്ക്രിപ്റ്റ് .js ഉണ്ടാകും, അതാണ് ഇമ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഇൻഫർമേഷൻ ആണ് ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ജാവാസ്ക്രിപ്റ്റ് നമ്മൾ സ്ക്രിപ്റ്റ് ഇതിലോട്ട് ആഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നോക്കിയിട്ടുള്ളത്. ഇനി ഔട്ട്പുട്ട് നമുക്കിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ്. നമുക്ക് അതിൽ മെയിൻലി ഇപ്പോൾ യൂസ് ചെയ്യേണ്ടത് കൺസോൾ ഡോട്ട് ലോഗ് ആണ് മെയിൻലി നമുക്കിപ്പോൾ യൂസ് ചെയ്യേണ്ടത്. ഇതൊക്കെ കൊടുക്കുക, അതൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ HTML CSS ഒക്കെ ഡിസൈൻ ചെയ്തിട്ട് വേണം നമുക്ക് ഇങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ. നമുക്കിപ്പോൾ ആദ്യം ജാവാസ്ക്രിപ്റ്റ് പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, കൺസോൾ ഡോട്ട് ലോഗ് എന്ന് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പ്രിൻ്റ് എന്നൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ ഓക്കെ ഓരോ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനും അത് ഡിഫറെൻ്റ് ആണ്. ഓക്കെ, പിന്നെ HTML നമ്മൾ യൂസ് ചെയ്യുന്നത് കണ്ടു. ഡോക്യുമെൻറ്റ് .write ഇത് പറഞ്ഞിട്ടില്ല, വിൻഡോ .alertഉം പറഞ്ഞിട്ടില്ല, കൺസോൾ .log ആണ് ഇനി പറയാൻ പോകുന്നത്. അതിനുമുമ്പ് ഡോക്യുമെൻറ്റ് .write വർക്ക് ചെയ്യുന്നത് നോക്കാം. ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്, ഡോക്യുമെൻറ്റ് .write 5+6 എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഡോക്യുമെൻ്റ് ആണ് ആദ്യം എന്ത് ചെയ്യുന്നുണ്ട്, 5+6 റൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അത് ഓൾറെഡി റൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കതൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് വരുത്തുന്ന രീതിയിലൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും വരില്ല, അത് കൊടുത്തതുകൊണ്ടാണ് അവിടെ അങ്ങനെ വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തെങ്കിലും സാമ്പിൾ പ്രോഗ്രാമൊക്കെ ചെയ്തിട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും താഴെ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡോക്യുമെൻറ്റ് .write ഒക്കെ ഉപയോഗിച്ചാൽ മതി. അതല്ല നമുക്ക് ഏതെങ്കിലും ടാഗിനകത്തോട്ട് ഇത് വരണമെന്നുണ്ടെങ്കിൽ document.element.by.id.inner.html എന്നുള്ള രീതിയിൽ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എവിടെയാണോ അത് വരേണ്ടത് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അലേർട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടാവും മേ ബി, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ എന്തെങ്കിലുമൊക്കെ റൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പോപ്പപ്പിൽ കുറച്ച് കാര്യങ്ങൾ വരും, ഇതാണ് ആക്ച്വലി എന്ത് അലേർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഈ സ്ക്രിപ്റ്റ് റൺ ചെയ്യുമ്പോൾ എന്താണ് വിൻഡോ .alert എന്ന് പറഞ്ഞിട്ട് 5+6 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. നമുക്ക് അതിന് പകരം ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിബം ഒക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് വന്ന് അലേർട്ട് വന്ന്. അപ്പോൾ വിൻഡോ .dot എന്ന് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. അങ്ങനെ
കൊടുത്തു വിചാരിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നെക്സ്റ്റ് അലേർട്ട് എന്നുള്ളത് ജാവാസ്ക്രിപ്റ്റിന്റെ ഒരു ബിൽഡിൻ ഫംഗ്ഷൻ ആണ്. അപ്പൊ അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് എന്തെങ്കിലും ഇതിപ്പോ എന്താണ് ഡിംബുമ്പ ഞാൻ ഓൺ ക്ലിക്കിൽ കൊടുത്തിട്ടുണ്ട്, എന്ത് അലേർട്ട് ഹലോ എന്നുള്ള രീതിയിൽ വരുത്തണം എന്നുള്ളത്. നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്, അലേർട്ടിനകത്ത് ഹലോ എന്ന് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് കൺസോൾ ഡോട്ട് ലോഗ് ഉണ്ടാവും. ഓക്കെ, കൺസോൾ ഡോട്ട് ലോഗിനകത്താണ് ഇതിൻ്റെ ഔട്ട്പുട്ട് കാണിക്കുക. നമുക്ക് ഇവിടെ ഓൺ ക്ലിക്ക് ഒന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഇത് റൺ ചെയ്യുമ്പോൾ തന്നെ കൺസോളിൽ 5+6 എന്നുള്ളത് വന്നിട്ടുണ്ടാവുന്നതാണ്. ഇതെങ്ങനെ എടുക്കുക അറിയണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ക്ലിക്ക് വെക്കുക, ഇൻസ്പെക്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതെടുക്കുക. അതല്ലെങ്കിൽ F12 നിൽക്കിയാലും മതി. ഇതിൽ കൺസോൾ എന്ന് കണ്ടിട്ടുണ്ടാവും, ഇവിടെയാണ് ആക്ച്വലി നമുക്ക് ആ ഔട്ട്പുട്ട് കാണാൻ കഴിയുക. ഞാനിപ്പോൾ റീലോഡ് ചെയ്ത് ഓക്കെ ഇവിടെ വന്നിട്ടുണ്ട്, എന്ത് 11 എന്നുള്ളത് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ പകരം വേറെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ വരും. അപ്പം ഹലോ വേൾഡ് എന്ന് കൊടുത്തപ്പോൾ ഹലോ വേൾഡ് എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ മെയിൻലി യൂസ് ചെയ്യേണ്ട ഒരു പ്രിന്റിംഗ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് ഔട്ട്പുട്ട് കാണേണ്ടത്. നമ്മൾ മിക്കവാറും ഓൾമോസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് ഏകദേശം പഠിച്ച് ലെവലാകുന്നവരെ ഈ ഒരു രീതിയിൽ പോകുന്നതാണ് സിമ്പിൾ. നമുക്ക് ഡാറ്റ ഔട്ട്പുട്ട് ഇവിടെ പ്രോപ്പറായിട്ട് കാണാൻ കഴിയും. ഓക്കെ, പിന്നെ പ്രിന്റ് ഇതിപ്പോൾ നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേരിയബിളിലോട്ട് ജസ്റ്റ് എത്തുന്നുണ്ട്. ഫസ്റ്റ് പറയുന്നത് സ്റ്റേറ്റ്മെന്റ്സ്, നമ്മൾ ഓരോ വരിക്കാണ് ജനറലായിട്ട് സ്റ്റേറ്റ്മെന്റ് എന്നുള്ള രീതിയിൽ പറയുന്നത്. ഇതിപ്പോ സ്റ്റേറ്റ്മെന്റ് 1 ആണ്, ഇത്ര സ്റ്റേറ്റ്മെന്റ് 2, സ്റ്റേറ്റ്മെന്റ് 3, സ്റ്റേറ്റ്മെന്റ് 4. ഓരോ സ്റ്റേറ്റ്മെന്റും കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമുക്ക് സെമി കോളൻ ഇട്ട് കഴിഞ്ഞാലാണ് അതിന് ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിന്ന് മനസ്സിലാകുന്നത്. ജാവാസ്ക്രിപ്റ്റിൽ അതിന് ഇമ്പോർട്ടൻസ് കുറവാണ് എങ്കിലും മറ്റ് ചില പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിനൊക്കെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിലത് കൊടുത്തിട്ടില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് പ്രോപ്പറായിട്ട് റൺ ചെയ്യും. എങ്ങനെയാണ് റൺ ചെയ്തിരുന്നത് അതുപോലെ തന്നെ റൺ ചെയ്യും. ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത് വെച്ചാല് ലെറ്റ് XYZ എന്ന് കൊടുത്തിട്ടുണ്ട്. X=5 Y=6 Z=X+Y കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുവിധം പ്രോഗ്രാമിംഗിന്റെ ബേസിക്സ് മനസ്സിലായി എന്നുള്ളതാണ്. നേരെ മറിച്ച് ഇത് കണ്ടിട്ടൊന്നും ഐഡിയ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ട്. ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ചാല് ലെറ്റ് എന്ന് പറയുന്നത് നമ്മളൊരു വേരിയബിളിനെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളൊരു ഒബ്ജക്റ്റ് കാണുമ്പോൾ തന്നെ അതിന്റെ പേര് ഇതാണ്, അതിന്റെ കളർ ഇതാണ്, അതിന്റെ ഹൈറ്റ് ഇതാണ്, അതിന്റെ വിഡ്ത് ഇതാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതെന്താണ്, നമ്മളെ മൈൻഡിൽ ഓൾറെഡി ഇത്രയും ആട്രിബ്യൂട്ട്സ് മിനിമം നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളൊരു ഒബ്ജക്റ്റിനെ കാണുമ്പോൾ അതിന് ഹൈറ്റും വെയ്റ്റും കളറും പേരും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലേ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. കാരണം അതൊക്കെ ഓൾറെഡി നമ്മളൊരു ഒബ്ജക്റ്റിനെ കാണുമ്പോൾ നമ്മളെ മൈൻഡിൽ വരുന്നതാണ്. ഇതേപോലെ തന്നെ പ്രോഗ്രാമിംഗിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഒരു ഒബ്ജക്റ്റിനെ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന കുറച്ച് പേരുകളാണ് ഇത്. ഉദാഹരണം പറയുകയാണെങ്കിൽ XYZ ഒക്കെ മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒബ്ജക്റ്റിന്റെ കാണുമ്പോൾ നമ്മളെ മൈൻഡിൽ വരുന്ന രീതിയിൽ ഒന്ന് റെപ്രസെന്റ് ചെയ്ത് നോക്കാം. നെയിം, കളർ, ഹൈറ്റ്, തൽക്കാലം ഇപ്പം 3 മതി. ഇതില് ഇത് വേണ്ട, നമുക്ക് നെയിം എന്നുള്ളത് നമുക്ക് ജനറൽ ആയിട്ട് ഒരു ഒബ്ജക്റ്റിനെ കാണുമ്പോൾ അതിന് കൊടുക്കാവുന്ന പേര്, ഇപ്പോൾ ഒരു പെൻ എന്ന് പറഞ്ഞ ഒരു ഒബ്ജക്റ്റ് ആണ് വിചാരിക്കുക. അപ്പം പെന്ന് കൊടുക്കുന്നുണ്ട്, കളർ എന്നുള്ളതിൽ റെഡ് കൊടുക്കുന്നുണ്ട്, ഹൈറ്റ് എന്നുള്ള കൊടുത്ത് ഒരു 10 cm കൊടുക്കുന്നുണ്ട്. ഇവിടെ എന്താ റൺ ആവുന്നത്, ദ വാല്യൂ ഓഫ് ZT ഈസ് ദാക്ച്വലി ഒരു കാൽക്കുലേഷൻ ആണ് അവിടെ പെർഫോം ചെയ്തിരുന്നത്. അപ്പം നമുക്കത് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒബ്ജക്റ്റ് ഈസ്
ഇങ്ങനെ കൊടുത്തപ്പോ ഇവിടെ എന്തോ ഒരു എറർ അടിച്ചിട്ടുണ്ട്. ആ എറർ എന്താന്ന് നമുക്ക് ഇവിടെ കാണൂല, പകരം ഇത് അവിടെ കാണും. നമുക്ക് കൺസോളിൽ നോക്കിക്കഴിഞ്ഞാൽ അത് കാണാവുന്നതാണ്. അവിടെ ഒരു സിം ഓ നമ്മൾ എഴുതിയതൊക്കെ പോയില്ലേ. ഇതാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഡ്രോബാക്ക് ആണ്. നമ്മളത് ബ്രൗസർ റീലോഡ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് മിസ്സാവും. ഓക്കെ, ഇപ്പോൾ ഞാൻ നേരത്തെ പറയാൻ വന്ന കാര്യങ്ങൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് എക്സ് വൈ സെഡ് മാറ്റിയിട്ട് നമുക്കൊരു ഒബ്ജക്റ്റിനെ നമുക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ പറ്റുന്ന പേരും കാര്യങ്ങളും കൊടുത്തു. അപ്പോൾ കൊടുത്തിട്ട് ഇത് റൺ ചെയ്യുമ്പോൾ എന്ത് വരണം, നമുക്ക് അത് സം ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് രൂപത്തിൽ നമുക്കത് വരുമായിരുന്നു. ഓക്കെ, അതാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത് എന്താണ്, സെറ്റിൻ്റെ വാല്യൂ ഇതൊക്കെ ടോട്ടൽ ചെയ്തിട്ടുള്ളൊരു വാല്യൂ വന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്, വേറെ ഒന്നുമില്ല. നമുക്ക് ഇവിടെ 5 + 6 അത് മാത്തമാറ്റിക്കൽ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എത്ര വന്ന്, 11 വന്ന്. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വരും നോക്കാം. ഇങ്ങനെ കൊടുത്തപ്പോൾ എന്ത് വന്ന്, 56 വന്ന്. ഓക്കെ, അതെങ്ങനെ വന്നു വെച്ചാൽ 5 ഉം 6 ഉം ഇതെന്താണ് ഓരോ നമ്പർ എന്നുള്ള രീതിയിൽ നിന്ന് കൺസിഡർ ചെയ്യാതെ ഒരു ലെറ്റർ എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്തപ്പോൾ, അല്ലെങ്കിൽ ക്യാരക്ടർ എന്നാണ് അതിന് ശരിക്കും പറയാം, ഒരു ക്യാരക്ടർ ലെവലിൽ അതിനെ കൺസിഡർ ചെയ്തപ്പോൾ അത് ആഡ് ചെയ്തപ്പോൾ രണ്ടും കൂട്ടി വെച്ചു എന്നുള്ളൂ. ഓക്കെ, നേരെ മറിച്ച് ഇൻറ്റിജർ ലെവലിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് രണ്ടും ആഡ് ചെയ്തിട്ട് വരും, അപ്പോൾ അവിടെ 11 വരും. ഇതൊക്കെ നമുക്ക് ജാവാസ്ക്രിപ്റ്റ് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് വരുന്ന മിസ്റ്റേക്സ് ആണ്. നമ്മൾ കാൽക്കുലേഷൻ്റെ സമയത്തൊക്കെ മേ ബി നമുക്ക് ഇങ്ങനെ കാണിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ മെയിൻ ഉദ്ദേശം നമ്മൾ കൊടുക്കുന്ന വാല്യൂ, ആ വാല്യൂ മേ ബി എന്തായിരിക്കും, ഒരു ക്യാരക്ടർ ആയിരിക്കും. അപ്പോൾ ആ ക്യാരക്ടർ ആകുമ്പോൾ അത് ആഡ് ആവുന്നതിന് പകരം അത് കൂട്ടിവെക്കുന്ന രീതിയിലാണ് വരുന്നുണ്ടാവുക. ഓക്കെ, ഇതൊക്കെ നമുക്ക് വേരിയബിൾ വെച്ചിട്ട് നിങ്ങൾക്ക് ടാസ്ക് തരുമ്പോൾ അതിൽ കൂടുതൽ കവർ ചെയ്യാം. ഇതൊക്കെ നമുക്ക് ഈ മൂന്ന് രീതിയിലും മൂന്നെണ്ണത്തിൻ്റെ മൂന്ന് സ്റ്റേറ്റ്മെൻ്റ് ആക്കാതെ ഒരു സിംഗിൾ ലൈനിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാല്യൂവിനെ ഇതിലൊക്കെ അസൈൻ ചെയ്യാൻ പറ്റുന്നതാണ് ഈ കാണിക്കുന്നത്. ഇങ്ങനെ എഴുതുന്നതിന് പകരം എ ഈക്വൽ ടു 5, ബി ഈക്വൽ ടു 6, സി ഈക്വൽ ടു a+b എന്ന് കൊടുത്താലും ഇത് വർക്കാവുന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നമ്മൾ വേരിയബിൾ ഡിക്ലെയർ ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ, പേഴ്സൺ ഏജ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇവിടെ ഒരു സ്പേസ് വരുന്നുണ്ട്, ഇവിടെയും ഒരു സ്പേസ് വരുന്നുണ്ട്. ആ സ്പേസ് കൊടുത്താലും കൊടുത്തിട്ടില്ലെങ്കിലും ഈക്വൽ ആണെന്നുള്ള രീതിയിലാണ് ഇവിടെ കാണിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ ഇതിനകത്താണ് സ്പേസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഈക്വൽ ആവില്ല. ഇവിടെ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ ഈ ഏജിൻ്റെ തൊട്ട് മുമ്പ് ഒരു സ്പേസ് എക്സ്ട്രാ വരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു നല്ല പ്രാക്ടീസാണ് നമ്മൾ ഓരോ വേരിയബിൾ എഴുതി കഴിഞ്ഞിട്ടും ഒരു സ്പേസ് ഇട്ട് ചെയ്യുന്നത്, ഒന്നും കൂടെ റീഡബിലിറ്റി കൂടും ചെയ്യും. അങ്ങനെ ചെയ്യുന്നതാണ് ഒരു ബെറ്റർ അപ്രോച്ച്. നമുക്ക് ഇനി അതിൻ്റെ സിൻടാക്സ് ജസ്റ്റ് നോക്കാം. എങ്ങനെയാണ് ഒരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് വാർ അല്ലെങ്കിൽ ലെറ്റ് വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, കോൺസ്റ്റൻ്റ്. അത് മൂന്ന് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വേരിയബിളിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനെങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ആ വാല്യൂയിലോട്ട് ഏതെങ്കിലും ഒരു വാല്യൂ അല്ലെങ്കിൽ ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു സ്ട്രിങ് പാരഗ്രാഫ് ഇതിനൊക്കെ അസൈൻ ചെയ്യുക. ഇപ്പോൾ x=5, x=, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് അലക്സ് എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, ആ വേരിയബിളിൽ ഹോൾഡ് ചെയ്യാൻ എന്തായിരിക്കും, ആ നമ്മൾ അസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വാല്യൂ ആണ് അവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, ഇവിടെ എന്താണ് x=5 ഉം y=6 ഉം ആണ് ഹോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ z-ലേക്ക് ഇനി ഹോൾഡ് ചെയ്യാൻ പോകുന്നത് എന്താണ്, z=x+y. ഇത് രണ്ടും ടോട്ടൽ ചെയ്തിട്ടുള്ള ഒരു വാല്യൂ ആണ് z-ൽ സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇതൊക്കെ ബേസിക് കാര്യങ്ങളാണ്. ഇതാണ് നമുക്ക് ജാവാസ്ക്രിപ്റ്റിലെ വേരിയബിൾസിൻ്റെ ഒരു മെയിൻ പർപ്പസിനെ ഡിഫൈൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, നമുക്ക് വേരിയബിളിനെ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മൂന്ന് കീവേഡ്സ് ഉണ്ട്. അതിലെ രണ്ടെണ്ണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, വാർ, ലെറ്റ് എന്നുള്ളതൊക്കെ.
നമ്മൾ നമ്പേഴ്സ് സ്ട്രിങ് ഇത് നോട്ട് ചെയ്യുക. കാൽക്കുലേഷൻ്റെ സമയത്തൊക്കെ നമുക്ക് നല്ലോണം കൺഫ്യൂഷൻ ആവുന്ന സംഭവങ്ങളാണ്. ഒരു സ്ട്രിങ് എന്ന് പറയുന്നത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കോഡ്സിനകത്ത് കൊടുക്കണം. ഓക്കെ, സിംഗിൾ കോഡ്സോ ഡബിൾ കോഡ്സിനകത്ത് കൊടുക്കണം, എന്നാലാണ് അതിന് സ്ട്രിങ് എന്നുള്ള രീതിയിൽ കാണുക. നമ്മൾ മെയിൻലി നെയിമും കാര്യങ്ങളും കൊടുക്കുമ്പോൾ സ്ട്രിങ്ങിലാണ് കൊടുക്കുക. നമ്പർ എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് സ്ട്രിങ് ആയിട്ട് കൊടുക്കണ്ട, പക്ഷെ അതിനകത്ത് എന്തോ വരാൻ പാടില്ല, ആൽഫബറ്റിക് ക്യാരക്ടേഴ്സും കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുള്ളത് 10.50 എന്നുള്ളതാണ്. ഇതിനകത്ത് ഞാനൊരു എ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതെന്താണ്, എററായി, എററായത് കാരണം ഇവിടെ വന്നില്ല. ഓക്കെ, അപ്പോൾ നമ്പർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരിക്കലും മറ്റ് ക്യാരക്ടേഴ്സ് വരാൻ പാടില്ല. ഇനി വീണ്ടും ഒരു ഡോട്ട് കൊടുത്തു നോക്കാം, അതും ആക്ച്വലി എന്താണ്, എററായി. ഓക്കെ, നമുക്കിത് അങ്ങനെ തന്നെ ഡിസ്പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താക്കി കൊടുക്കണം, സ്ട്രിങ് ആക്കിയിട്ട് കൊടുക്കണം. സ്ട്രിങ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഡബിൾ കോഴ്സിനകത്തോ സിംഗിൾ കോഴ്സിനകത്തോ ആക്കി കൊടുക്കുക, അപ്പോൾ അത് അവിടെ അങ്ങനെ വന്നോളൂ. സിംഗിൾ കോഴ്സ് ആയിട്ട് കൊടുത്തു നോക്കാം. ഓക്കെ, അപ്പോഴും അവിടെ വന്ന്, പക്ഷെ വരുമ്പോൾ ആ കോഴ്സ് ഒന്നും അവിടെ കാണിക്കൂല. ഓക്കെ, ഇനി അതല്ല, നമുക്ക് ഇത് ടെമ്പറേച്ചർ തന്നെ കൺസിഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ കോഴ്സ് ഒക്കെ ഒഴിവാക്കുക. ഈ നമ്പർ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ സാധാരണ നോർമൽ നമ്മൾ മാത്തമാറ്റിക്കൽ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ടാണ് വരിക. സ്ട്രിങ് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ രണ്ടും കൂട്ടി വെക്കുന്ന രീതിയിലാണ് വരിക. ഓക്കെ, നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് രീതിയിൽ റെപ്രസെൻ്റ് ചെയ്യാം, സിംഗിൾ കോഡ്സ് ഡബിൾ കോഡ്സിനകത്തൊക്കെ കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. നമ്മുടെ വേരിയബിൾസിൻ്റെ പോർഷനിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്, വേരിയബിൾസ് ആർ യൂസ് ടു സ്റ്റോർ ഡാറ്റ വാല്യൂസ്. ജാവാസ്ക്രിപ്റ്റ് യൂസസ് കീവേഡ് വാർ, ലെറ്റ് ആൻഡ് കോൺസ്റ്റ് ടു ഡിക്ലെയർ വേരിയബിൾ. നമ്മൾ വാറും ലെറ്റും മനസ്സിലാക്കി ജസ്റ്റ് വേരിയബിളിൽ ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ ഒരെണ്ണം കൂടെ ഉണ്ട്, കോൺസ്റ്റും കൂടെ ഉണ്ട്, അത് നമ്മൾ വഴിയെ പഠിക്കും. ആൻഡ് ഈക്വൽ സൈൻ ഈസ് യൂസ്ഡ് ടു അസൈൻ വേരിയബിൾസ്. ഇൻ ദിസ് എക്സാമ്പിൾ എക്സ് ഈസ് ഡിഫൈൻഡ് ആസ് എ വേരിയബിൾ, ദെൻ എക്സ് ഈസ് അസൈൻഡ് കീവേഡ് ദ വാല്യൂ 6. ഇവിടെ എന്താണ്, ഒരു എക്സ് പറഞ്ഞിട്ടുള്ള ഒരു വേരിയബിൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, അതിലേക്ക് അസൈൻ ചെയ്തിട്ടുള്ളത് എന്താണ്, ഒരു 6 എന്നുള്ള വാല്യൂ ആണ് അസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ എക്സിൽ എന്ത് കിടക്കുന്നുണ്ടാവും, 6 കിടക്കുന്നുണ്ടാവും. ഓക്കെ, പിന്നെ ഓപ്പറേറ്റേഴ്സ് നമുക്ക് മെയിൻലി യൂസ് ചെയ്യുക അഡീഷൻ, സബ്സ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇതിന് അരിത്തമാറ്റിക് ഓപ്പറേറ്റേഴ്സ് എന്നാണ് പറയാം. അതിൽ കുറച്ചെണ്ണം ഉണ്ട്, ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടില്ല, മേ ബി ഇവിടെയൊക്കെ അപ്കമിങ് ഏരിയയിൽ വരുന്നുണ്ടാവും. ഓക്കെ, നമുക്കിപ്പോൾ ഇന്ന് ഇത്രയും കവർ ചെയ്താൽ മതി. മെയിൻലി എന്താണ് വേരിയബിൾസ്, എങ്ങനെയാണ് വേരിയബിൾസിൻ്റെ യൂസേജ്, വേരിയബിൾസിലേക്ക് എന്തൊക്കെ വാല്യൂ അസൈൻ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം. ആദ്യം ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിട്ട് വേണം ബാക്കി അഡ്വാൻസ്ഡ് കൺസെപ്റ്റിലേക്കൊക്കെ പോകാൻ. അപ്പോൾ വേരിയബിൾ ഇങ്ങനെയാണ്, ഇത് മനസ്സിലാക്കി വെക്കുക, എക്സ് ഈക്വൽ ടു 6 എന്നൊക്കെ കൊടുക്കുന്നത് എന്താണ്, വേരിയബിളിലേക്ക് ഒരു വാല്യൂ അസൈൻ ചെയ്യാണ്. ആ അതിൻ്റെ ഡാറ്റ ടൈപ്പ് എന്ന് പറയുന്നത് ഒരു നമ്പറാണ്, അതാണ് അതിന് എന്തില്ലാത്ത കോഡ്സ് ഒന്നും ഇല്ലാത്തത്. ഇനിയിപ്പോൾ അത് നമുക്ക് സിംഗിൾ കോഡ്സോ ഡബിൾ കോഡ്സിനകത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ അതൊരു സ്ട്രിങ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ന്യൂമറിക്കൽ ഓപ്പറേഷൻസ് അതിന് അപ്ലിക്കബിൾ ആവില്ല, അവിടെ നിന്നുണ്ടെങ്കിൽ അതിന് വീണ്ടും കൺവേർട്ട് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഡേ നമുക്ക് ഒന്നും കൂടെ ഡെപ്ത് ലെവലിൽ പോവാം. ഈ ജാവാസ്ക്രിപ്റ്റ് പഠിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് പഠിക്കുമ്പോൾ നമ്മൾ HTML CSS പഠിക്കുന്ന പോലല്ല, അല്ലെങ്കിൽ അത് വർക്കൗട്ട് ചെയ്യുന്ന പോലല്ല, പെട്ടെന്ന് മിസ്സാവും. കുറച്ച് ടോപ്പിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ടേക്കപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് റെഗുലറായിട്ട് തരുന്ന ടാസ്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, ജാവാസ്ക്രിപ്റ്റിൻ്റെ ടാസ്ക് നെക്സ്റ്റ് ഡേ തൊട്ട് ഞാൻ തരാം. ഇന്നിപ്പോൾ ടാസ്ക് വെച്ച് തരാനൊന്നുമില്ല, നിങ്ങൾ മാക്സിമം ഇത്രയും കവർ ഏരിയ ഒന്ന് സെൽഫായിട്ട് കവർ ചെയ്ത് നോക്കുക. W3 സ്കൂളിലെ ജാവാസ്ക്രിപ്റ്റ് ടോപ്പിക്കിൽ ഒരു സിൻടാക്സ് വരെ മിനിമം ഒന്നും കൂടെ ഒന്ന്
റെഫർ ചെയ്ത് നോക്കുക. ഓക്കെ.